ദേവികുളത്തെ അഡ്വഞ്ചർ അക്കാദമി ദേശീയ നിലവാരത്തിലുള്ള മൗണ്ടനിയറിംഗ് കേന്ദ്രമായി മാറ്റുന്നതിന് സർക്കാരിന് ശുപാർശ നൽകുമെന്ന് നിയമസഭാ സമിതി. ആയിരക്കണക്കിന് കായിക താരങ്ങൾക്ക് പരിശീലനം നൽകുന്ന പഴയ മൂന്നാറിലെ ഹൈ ആറ്റിറ്റ്യൂഡ് ട്രെയിനിംഗ് സെന്റർ ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. ദേവികുളത്തെ അഡ്വഞ്ചർ അക്കാദമി നവീകരിക്കുന്നതിനും സിന്തറ്റിക് ട്രാക്ക് നിർമ്മിക്കുന്നതിനുമുള്ള ശുപാർശകൾ റിപ്പോർട്ടിലുണ്ടാകുമെന്ന് നിയമസഭാ സമിതി അറിയിച്ചു. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ റിപ്പോർട്ടുകൾ ബന്ധപ്പെട്ടവർക്ക് കൈമാറും. വ്യാഴാഴ്ച രാവിലെ മൂന്നാറിലെത്തിയ നിയമസഭാ സമിതി അംഗങ്ങളായ ടി വി രാജേഷ് MLA, എൽദോ എബ്രാഹിം എന്നിവർ ദേവികുളത്തെ സാഹസിക കേന്ദ്രവും സ്റ്റേഡിയവും സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. ഈ മൗണ്ടനിയറിംഗിന് ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് ഒന്നും ഇവിടെ നിലവിൽ ലഭ്യമല്ല. അപ്പോൾ അതിനാവശ്യമായ എക്യുപ്മെന്റ്സ് വേണം. അതോടൊപ്പം തന്നെ നമുക്ക് ഫസ്റ്റ് എയ്ഡ് ഉൾപ്പെടെ പ്രത്യേകിച്ചും ഇഞ്ചുറി വരികയാണെങ്കിൽ അതിനുള്ള ഒരു സംവിധാനവും ഇപ്പോൾ നിലവില്ല. അതിനുള്ള സപ്പോർട്ടിംഗ് സ്റ്റാഫ് നമുക്കിവിടെ ലഭ്യമാക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിയമസഭാ കമ്മിറ്റി അടിയന്തരമായും ഈ കാര്യത്തിൽ ഒരു എൻട്രി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മൂന്നാറിൽ സാഹസിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ചൊക്കർമുടി, ലോക്കാട്, ഗ്യാപ് റോഡ് എന്നിവിടങ്ങളും സമിതി സന്ദർശിച്ചു. ആയിരക്കണക്കിന് സന്ദർശകരെത്തുന്ന മൂന്നാറിൽ സർക്കാരിന്റെ നേതൃത്വത്തിൽ സാഹസിക കേന്ദ്രമുണ്ടെങ്കിലും മാസങ്ങളായി പ്രവർത്തനം നിലച്ചുകിടക്കുകയാണ്. ദേവികുളം സബ് കളക്ടർ ശ്രീറാം വെങ്കട്ടരാമന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അക്കാദമിയുടെ ഭൂമികൾ സ്വകാര്യ വ്യക്തികൾ കൈയടക്കി റിസോർട്ടുകളും വ്യാപാര സ്ഥാപനങ്ങളും നിർമ്മിക്കുന്നുണ്ടെങ്കിലും അവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. സാഹസിക പ്രവർത്തനങ്ങൾക്കായി അക്കാദമിയെ സമീപിക്കുന്നവരെ സ്വകാര്യ ഏജൻസിയിലേക്ക് പറഞ്ഞുവിടുകയാണ് അധികൃതർ ചെയ്യുന്നത്. മൂന്നാർ മാറത്തിനടക്കമുള്ള പ്രവർത്തനങ്ങൾ സ്വകാര്യ ഏജൻസികൾ ഏറ്റെടുത്തു ചെയ്തപ്പോൾ അതിൽ പങ്കാളിയാകുവാൻ പോലും അക്കാദമിക്ക് കഴിയാതെ വന്നത് വിവാദങ്ങൾക്ക് ഇടയാക്കുകയായിരുന്നു. സന്ദീപ് രാജാക്കാടിനൊപ്പം റിപ്പോർട്ടർ ഇടുക്കി.